ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്കാണ് ആപ്ലിക്കേഷൻ അയക്കാൻ കഴിയുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഫ്രണ്ട്സ്, ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർ സിവിലിയൻ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എയർഫോഴ്സ് റെക്കോർഡ് ഓഫീസ് ന്യൂഡൽഹിയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്ക് മാത്രമാണ് ഒഴിവുകളുള്ളത്. ആകെ മൊത്തം 4 വേക്കൻസിയാണ് ഉള്ളത്. അതിൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് 1 വേക്കൻസി, ഒ ബി സിക്ക് 1 വേക്കൻസി, എസ് ടിക്ക് 2 വേക്കൻസി എന്നിങ്ങനെയാണ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് ആപ്ലിക്കേഷൻ അയക്കേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സിനും 25 വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കാണ്. ഒ ബി സി കാൻഡിഡേറ്റ്സിന് 28 വയസ്സുവരെയും എസ് സി കാൻഡിഡേറ്റ്സിന് 30 വയസ്സുവരെയും പ്രായമുള്ളവർക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എസ് ടി കാൻഡിഡേറ്റ്സിന് അല്ലെങ്കിൽ EWS കാൻഡിഡേറ്റ്സിനൊക്കെ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഉള്ള വേക്കൻസിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ അയക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഏജ് റിലാക്സേഷൻ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രയോറിറ്റിയും ലഭിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ എഡ്യൂക്കേഷന് ക്വാളിഫിക്കേഷനായി വേണ്ടത് പ്ലസ് ടു ആണ് യോഗ്യത. പ്ലസ് ടു പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിൽ 35 വേർഡ് പെർ മിനിറ്റ് സ്പീഡോ അല്ലെങ്കിൽ ഹിന്ദിയിൽ 30 വേർഡ് പെർ മിനിറ്റ് സ്പീഡോ ടൈപ്പിംഗ് ഉണ്ടായിരിക്കേണ്ടതാണ്. കമ്പ്യൂട്ടർ ടൈപ്പിങ്ങോ അല്ലെങ്കിൽ നോർമൽ ടൈപ്പ് റൈറ്റർ ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റോ ഉണ്ടായിരിക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത് ആദ്യം റിട്ടേൺ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ടൈപ്പിംഗ് സ്പീഡാണ് നോക്കുന്ന സ്കിൽ ടെസ്റ്റിൽ. അപ്പോൾ ഫസ്റ്റ് റിട്ടേൺ എക്സാം പാസ്സാവുന്നവർക്കായിരിക്കും പിന്നീട് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് മുതലായവ ഉണ്ടായിരിക്കുക. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓഫ്ലൈനായാണ്. ഓഫ്ലൈൻ ഫോം ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിൻ്റെ ഫോട്ടോ കോപ്പി, സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസ്, അതോടൊപ്പം കാസ്റ്റ് ഡൊമസ്റ്റിക് സർട്ടിഫിക്കറ്റുകളുടെ ഫോട്ടോ കോപ്പി, ID കാർഡിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും 2 സെൽഫ് അറ്റസ്റ്റഡ് എൻവലപ്പും നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും മറക്കരുത്. സെൽഫ് അറ്റസ്റ്റഡ് എൻവലപ്പ് വയ്ക്കുമ്പോൾ എൻവലപ്പിൽ ഓരോ എൻവലപ്പിലും 10 രൂപയുടെ സ്റ്റാമ്പ് നിർബന്ധമായും ഒട്ടിച്ചിരിക്കേണ്ടതാണ്. ഈ ഒരു കാര്യവും മറക്കരുത്, 10 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വയ്ക്കുമ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷനിൽ ഒട്ടിച്ച അതേ സെയിം പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് തന്നെയാണ് 2 എക്സ്ട്രാ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം അയക്കേണ്ട അഡ്രസ്സ് പ്രിസൈഡിംഗ് ഓഫീസർ സിവിലിയൻ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എയർഫോഴ്സ് റെക്കോർഡ് ഓഫീസ് സബ്രോട്ടോ പാർക്ക് ന്യൂഡൽഹി 110010 എന്ന അഡ്രസ്സിലേക്കാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ വളരെ നല്ലൊരു അവസരമാണ്. എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കാൻഡിഡേറ്റ്സും ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. വേക്കൻസീസിലേക്ക് വളരെയധികം വ്യത്യാസം വരാൻ സാധ്യതയുണ്ടെന്ന് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട്. ദ നമ്പർ ഓഫ് വേക്കൻസി മെവേരി, അതായത് വേക്കൻസീസൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കാൻഡിഡേറ്റ്സും ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇങ്ങനെ നോട്ടിഫിക്കേഷനായി വരുന്നതാണ്.